സ്വാതന്ത്ര്യ അർദ്ധരാത്രി, അജഗചന്ദ്രൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ടിനു ബാപ്പച്ചൻ ഒരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ചാവേർ എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ചാവർ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പ്രിവ്യൂ ഷോ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിനും ബട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കുഞ്ചാക്കോവൻ, അർജുൻ അശോകൻ, ആന്റണി വർഗീസ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ടിനു ബാപ്പച്ചൻ എടുക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് ചാവേർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോൾ മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ്. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയതിനു ശേഷം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ സിനിമയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നു. ചാക്കോച്ചന്റെ കരിയറിൽ അതിനും വ്യത്യസ്തമായിട്ടുള്ള കയറ്റപ്പം, വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണ ചിത്രമാക്കി ചാവേർ എന്നാണ്. എന്തൊക്കെയാണ് ചാക്കോച്ചൻ നമ്മൾ ഇതിൽ ഇത്ര നാളും കണ്ട ചോക്ലേറ്റ് ഹീറോ പരിവേഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടുള്ള ചിത്രത്തിലെത്തുന്നത്? എന്തൊക്കെയാണ് കണ്ണൂർ രാഷ്ട്രീയമാണ് ചിത്രം കഥ പറയുന്നത് നമ്മൾ ട്രെയിലർ കണ്ടതാണ്. എന്തൊക്കെയാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചാവേർ, കുറെ ചാവേറുകളുടെ കഥയാണ് ചിത്രം പറയുന്നത്? എന്തൊക്കെയുള്ള രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ബലിയാടാകേണ്ടി വരികയും അതിനുശേഷം സ്വയം ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള അവരുടെ ഓട്ടം തന്നെയാണ് ചിത്രത്തിന്റെ പ്രമേയം. എന്തൊക്കെയാണ് ഇത്തവണ അജഗചാന്ദ്രം പോലെ തന്നെ നിമിഷം, അതായത് ഒരു ഒരു ദിവസത്തെ സ്റ്റോറി പോലെയാണോ ഈ സിനിമയുടെ സ്റ്റോറി എന്ന് അറിയത്തില്ലെങ്കിൽ പോലും അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രേക്ഷകരെ പിടിച്ചെടുത്ത ഈ ഒരു സിനിമയ്ക്ക് സാധിക്കുമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വലിയൊരു തിരിച്ചടി, അല്ലെങ്കിൽ ഒരു ഭീഷണിയായിട്ട് ചാവേർ എന്ന് പറയുന്ന സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ മാറുന്നിരിക്കും. എന്തൊക്കെയാണ് ചാക്കോച്ചന്റെ ഈ സിനിമ കാണാൻ വേണ്ടി വലിയൊരു സിനിമാ പ്രേക്ഷകർ തന്നെയാണ് കാത്തിരിക്കുന്നത്? കാരണം നോക്കിയില്ലെങ്കിൽ ടിനു ബാപ്പച്ചൻ എന്ന് പറയുന്ന ഡയറക്ടറുള്ള പ്രതീക്ഷ തന്നെയാണ്. എന്തൊക്കെയാണ് അജഗചാന്ദ്രൻ, സ്വാതന്ത്ര്യ അർദ്ധരാത്രി തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും അത്രയ്ക്ക് മികച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൂന്നാമത് സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഒരിക്കലും രണ്ടാമതൊരു വട്ടം പോയി ചിന്തിക്കാതെ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ ടിക്കറ്റ് സെയിലൊക്കെ ബുക്ക് മൈ ഷോയിൽ തുടങ്ങിയിട്ടുണ്ട്. മികച്ചൊരു റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന്റെ ബുക്കിങ്ങിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച ചിത്രത്തിന് വലിയൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും? അതോടൊപ്പം തന്നെ പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ ആർഡിഎക്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നേടാൻ പോകുന്ന ഒരു ആക്ഷൻ സിനിമയുടെ വലിയൊരു വിജയമാക്കി ചാവേർ എന്ന് പറയുന്ന സിനിമ നേടാൻ പോകുന്നത്? എന്തൊക്കെയാണ് പ്രിവ്യൂ ഷോ, അതായത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്ന പോലെയാണെങ്കിൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് വ്യാഴാഴ്ച ചാക്കോച്ചൻ നായകനെടുത്തിരിക്കുന്ന ചാവേർ എന്ന് പറയുന്ന സിനിമ കാണാൻ പോകുന്നത്? കമന്റ് ബോക്സിൽ പൊങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.